കൂർക്കം വലിയല്ലേ ചെറിയ പിള്ളേരിൽ, അതൊന്നും സാരമില്ല, വളർന്ന് വലുതാകുമ്പോഴത്തേക്ക് അതൊക്കെ മാറിക്കോളും. ഇതാണ് മിക്ക ആൾക്കാരുടെയും തെറ്റിദ്ധാരണ. കൂർക്കം വലി ഒരു നോർമൽ ഫൈൻഡിങ് അല്ല. കൂർക്കം വലി ഉറങ്ങുന്ന സമയത്ത് ശ്വാസനാളത്തിൽ തടസ്സം വരുന്ന സമയത്താണ് സംഭവിക്കുന്നത്. അപ്പോൾ ഒരു ഉറങ്ങുന്ന കുട്ടിക്ക് കൂർക്കം വലിക്കുകയാണെങ്കിൽ ശ്വാസനാളത്തിലെ തടസ്സം വരുമ്പോൾ ഗാഠമായ നിദ്ര കിട്ടാനുള്ളൊരു സാധ്യത വളരെ കുറവാണ്. ഈ ഒരു അവസ്ഥയിൽ ആ കുട്ടിയുടെ ഗ്രോത്ത് ആൻഡ് ഡെവലപ്മെൻറ്റിനെ നല്ല രീതിയിൽ തന്നെ ബാധിക്കുന്നതാണ്. പല പഠനങ്ങളുണ്ട്, നിങ്ങൾ ഗൂഗിളിൽ പോയിട്ട് ജസ്റ്റ് നോക്കിയാൽ അറിയാൻ പറ്റും. ബ്രെയിൻ ഡെവലപ്മെൻറ്റ് വരെ അത് ബാധിക്കപ്പെടുന്നതായിട്ട് കാണിക്കുന്നുണ്ട്. ഇത് മാത്രമല്ല, ഒരു കുട്ടിയുടെ ഫിസിക്കൽ അപ്പിയറൻസിൽ കൂർക്കം വലി നല്ല രീതിയിൽ തന്നെ ബാധിക്കും. കാരണം ഗ്രോത്ത് ഹോർമോൺ എന്ന് പറയുന്ന ഹോർമോൺ ഡീപ്പ് സ്ലീപ്പിൽ മാത്രമേ അത് കിട്ടാറുള്ളൂ. ആ ഹോർമോണിൻ്റെ ഒരു അപാകത വരുമ്പോൾ കുട്ടിയുടെ താടിയെല്ലിൻ്റെ വളർച്ചയിൽ സ്തംഭനപ്പെടുന്നതാണ്. അപ്പോൾ നിങ്ങൾ എന്നെ ഒന്ന് ആലോചിച്ച് നോക്കൂ, കൂർക്കം വലി നോർമലാണോ? അല്ല. ഇനിയൊരു കുട്ടി കൂർക്കം വലിക്കുന്നതാണെങ്കിൽ എത്രയും പെട്ടെന്ന് ഒരു ഡെൻറ്റിസ്റ്റിൻ്റെ അടുത്തോ അല്ലെങ്കിൽ ഒരു ENT ഡോക്ടറിൻ്റെ അടുത്തോ പോയി കാണിക്കുന്നത് നല്ലതായിരിക്കും.